ഏമ്പക്കം അഥവാ ബെൽച്ചിങ് അവോയ്ഡ് ചെയ്യാനുള്ള 5 കാര്യങ്ങൾ. പോയിന്റ് നമ്പർ 1, സമയമെടുത്ത് ഭക്ഷണവും വെള്ളവും കഴിക്കുക. പോയിന്റ് നമ്പർ 2, സോഫ്റ്റ് ഡ്രിങ്കും സോഡയും ഒഴിവാക്കുക. പോയിന്റ് നമ്പർ 3, ഗ്യാസ് അമിതമായി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ബീൻസ്, പയർ, കാബേജ്, കോളിഫ്ലവർ, വെളുത്തുള്ളി ഇവയെല്ലാം ഗ്യാസ് ധാരാളമായി ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണങ്ങളാണ്. സോ ഇവ കൺട്രോൾ ചെയ്യുക. പോയിന്റ് നമ്പർ 4, 1-2 തവണ ധാരാളമായി ഭക്ഷണം കഴിക്കുന്നതിന് പകരം 5-6 തവണ ചെറിയ ചെറിയ പോർഷനുകളായി നിങ്ങളുടെ മീൽ സ്പ്ലിറ്റ് ചെയ്യുക. പോയിന്റ് നമ്പർ 5, വയറിന് ചുറ്റുമുള്ള മുറുക്കമുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കുക.